ശ്രീ അങ്ങാടിക്കൽ രാജൻ എഴുതിയ നിറം പോയ പ്രതിമ എന്ന കഥയുടെ ശബ്ദാവിഷ്കാരം. സന്ധ്യയുടെ അവസാന വർണ്ണവും മാഞ്ഞുപോയി. ചിറക് വിടർത്തി പറന്നണയുന്ന നിശയുടെ ചുണ്ടിൽ ഇരുളിൻ്റെ പൂക്കൾ വിടർന്നു വന്നതും അവ പിന്നെ ആകാശത്തിൽ പ്രഭ വിടർത്തിയതും അയാൾ അറിഞ്ഞതേയില്ല. ഇങ്ങനെ എത്രയോ സന്ധികൾ മാഞ്ഞുപോയി, വെറുമൊരു സ്വപ്നം പോലെ. തിരമാലകളുടെ ചുംബനമേറ്റ് മയങ്ങിയുറങ്ങുന്ന കടൽക്കരയിൽ അയാളിരുന്നു. വിജനമായ കടൽക്കരയിൽ ഏകാന്തത ഇഷ്ടപ്പെടുന്ന നിർമ്മൽ എന്ന ചെറുപ്പക്കാരൻ. ഒരുപക്ഷെ നിങ്ങൾ നിർമ്മലിനെ കണ്ടിരിക്കും. ഈ തീരത്ത് വെച്ച് തന്നെ താടിയും മുടിയും നീട്ടി വളർത്തിയ, മുണ്ടും ജൂബയും ധരിച്ച ഒരു ചെറുപ്പക്കാരൻ. ചുണ്ടിൽ സദാസമയവും കത്തിയെരിയുന്ന സിഗരറ്റ്. വിദൂരതയിലേക്ക് കണ്ണും നട്ട് വിഷാദമുഖനായി ചിന്തിച്ചിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. നേരിയ വെളിച്ചത്തിൽ അകലെ ഒരു പെൺകുട്ടിയുടെ രൂപം. മന്ദഹാസത്തിൻ്റെ പൂക്കൾ വിടർന്നു നിൽക്കുന്ന മുഖം, ആർദ്രമായ കണ്ണുകൾ, ചുരുൾമുടിത്തുമ്പിൽ മുല്ലപ്പൂക്കൾ, തൂവെള്ള വസ്ത്രം. നിശ, എൻ്റെ പ്രിയപ്പെട്ട നിശ. അയാളുടെ അധരങ്ങൾ ചലിച്ചു. മിഴികളിൽ അസുരഗണങ്ങൾ നിറഞ്ഞു. ഗതകാല സ്മൃതികളുടെ 1000 വർണ്ണചിത്രങ്ങൾ അയാളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. നിശയെ പരിചയപ്പെട്ട നിമിഷങ്ങൾ പിന്നെ നമ്മുടെ ദിനങ്ങളായിരുന്നു അല്ലേ നിശേ? ബീച്ചുകളിൽ, പാർക്കുകളിൽ കളിചിരിയോടെ പാറി നടന്ന നാളുകൾ. അന്നൊക്കെ അവളൊരു ചിത്രശലഭമായിരുന്നു. സ്വപ്നങ്ങളുടെ പട്ടിൽ പൊതിഞ്ഞ മോഹങ്ങളുമായി പാറി നടക്കുന്ന ചിത്രശലഭം. നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവൾ. ഗ്രാമീണ ശാലീന സുന്ദരി. ബീച്ചിലെ വർണ്ണക്കുടക്കീഴിൽ തന്നോടൊപ്പം പങ്കിട്ട സന്ധ്യകൾ. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ എരിഞ്ഞടങ്ങുന്ന സൂര്യൻ്റെ വർണ്ണരശ്മികൾ നിർനിമേഷിയായി നോക്കി നിൽക്കുന്ന നിശ. മധുരസാന്ദ്രമായ രാക്കിളിയുടെ സംഗീതം പോലെ കടൽക്കരയിൽ മണൽത്തട്ടിലിരുന്ന് അവൾ പാടുമായിരുന്നു, നൃത്തം ചെയ്യുമായിരുന്നു. ചമയങ്ങളില്ലാതെ തന്നെ, അണിഞ്ഞൊരുങ്ങാതെ തന്നെ നൃത്തം ചെയ്യുവാൻ അവൾ അത്ര സമർത്ഥയായിരുന്നു. അവളുടെ പാട്ട് കേൾക്കാൻ ഈ മണൽ പ്രതിമകൾക്ക് ദാഹമായിരുന്നു. അവളുടെ നൃത്തം കാണുവാൻ ഈ തിരകൾക്ക് പോലും മോഹമായിരുന്നു. തീരത്തിലേക്ക് ഇരമ്പി അണയുന്ന തിരമാലകളിൽ തന്നോടൊപ്പം ഓടിക്കളിക്കുന്ന നിമിഷങ്ങളിൽ അവർ പറയുമായിരുന്നു, നിർമ്മൽ, ഞാനൊരു ദിവസം ഈ തിരകളിൽ അലിഞ്ഞുപോയാൽ. ഇല്ല നിശേ, അങ്ങനെ പറയരുത്. എനിക്കത് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. നിശേ, നിന്റെ വാക്കുകൾ ഒരു നഗ്നസത്യമായി തീരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കണ്ടിരുന്നില്ല. നിശേ. ആ വിളി അന്തരീക്ഷത്തിൽ മാറ്റൊലി കൊണ്ടു. പിന്നെ അയാൾ വിതുമ്പി, നിശേ, എന്നും നീ ഈ കടൽക്കരയിൽ പാട്ടുപാടുന്നു, നൃത്തം ചെയ്യുന്നു. നിന്നെ കാണാൻ, നിന്റെ പാട്ട് കേൾക്കാൻ, നിന്റെ നൃത്തം കാണുവാൻ എന്നും ഞാൻ ഈ കടൽക്കരയിലിരിക്കുന്നു. സായം സന്ധ്യകളിൽ നിറം പോയ ഒരു പ്രതിമയെപ്പോലെ.